നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഭാരതകേസരി ടിവിയിലേക്ക് സ്വാഗതം. ഫുട്ബോൾ ഇതിഹാസം പെലെ അന്തരിച്ചു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സാവോ പോളോയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഇതിഹാസ താരമായിരുന്നു പെലെ. കുടലിലെ അർബുദബാധയെ തുടർന്ന് ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഒരു മാസത്തിലേറെയായി ആശുപത്രിയിലായിരുന്നു. പെലെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും അലട്ടിയിരുന്നു. എക്കാലത്തെയും മികച്ച ടീമുകളിൽ ഒന്നായ ബ്രസീലിന് ആദ്യമായി ലോകകപ്പ് സമ്മാനിച്ചത് പെലെയായിരുന്നു. പെലെ നിറഞ്ഞു നിൽക്കെ ബ്രസീൽ 3 തവണ ലോകകപ്പ് ഏറ്റുവാങ്ങി. 1958, 1962, 1970 ലോകകപ്പുകളിലായിരുന്നു ഈ കിരീടങ്ങൾ. ഈ നേട്ടം സ്വന്തമാക്കുന്ന ഏക ഫുട്ബോൾ താരവും പെലെയാണ്. വിലാ മെൽമിറോയിലെ സാന്റോസ് ക്ലബിന്റെ സ്റ്റേഡിയത്തിന്റെ പൊതുദർശനത്തിന് ശേഷമായിരിക്കും സംസ്കാരം. രാജ്യത്തിന്റെ പ്രിയപുത്രന്റെ മരണത്തെ തുടർന്ന് ബ്രസീലിൽ 3 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. 1940 ഒക്ടോബർ 23 സാവോ പോളോയിൽ അച്ഛൻ ജോവോ റോമോസ് ഡോ നാസിമെന്റോ ഡൊണിഞ്ഞോ അമ്മ സെലസ്റ്റി അരാൻഡസിന്റെ മകനെ ജനിച്ചു. ഏറ്റവും അധികം ഗോൾ നേട്ടവുമായി 4 ലോകകപ്പ് കളിക്കുകയും 3 ലോകകപ്പുകൾ നേടുകയും ചെയ്ത ലോക റെക്കോർഡിട്ട ലോകത്തെ ത്രസിപ്പിച്ച കറുത്ത മുത്തായി മാറി. ബ്രസീലിനായി 92 മത്സരങ്ങളിൽ 77 ഗോളുകൾ അടിച്ച പെലെ പ്രൊഫഷണൽ കരിയറിൽ ആകെ 1363 മത്സരങ്ങളിൽ നിന്ന് 1281 ഗോളുകൾ. 1971 ജൂലൈ 18 ബ്രസീൽ ജേഴ്സിയിൽ അവസാന മത്സരം കളിച്ചു. 1977 ഒക്ടോബർ 1 സാന്റോസ് കുപ്പായത്തിൽ അവസാന പ്രൊഫഷണൽ പോരാട്ടം. കരിയറിൽ ആകെ കളിച്ചത് 2 ക്ലബുകൾക്ക് വേണ്ടി, സാന്റോസിനെ കൂടാതെ ന്യൂയോർക്ക് കോസ്മോസിൽ മാത്രം. 1958 ആദ്യ ലോകകപ്പ് കളിക്കുമ്പോൾ പെലെയ്ക്ക് പ്രായം 17 വയസ്സ്. ആ വർഷം ഫൈനലിലെ ഗോളുകൾ കണ്ട സ്വീഡനിലെ കമന്റേറ്റർമാർ വിസ്മയം എന്നാണ് പെലെയുടെ കളിയെ വാഴ്ത്തിയത്. ശവപ്പെട്ടിക്കുള്ളിൽ നിന്ന് പോലും ഗോളടിക്കാൻ കഴിയുന്നവരെന്ന വിശേഷവും അദ്ദേഹത്തിന് ചാർത്തിക്കിട്ടി. ലോകത്തിലുള്ള എല്ലാ കാൽപന്ത് ആരാധകരുടെ മനസ്സിലും ബ്രസീലിനെ പരിചയപ്പെടുത്തിയത് ഫുട്ബോൾ ഇതിഹാസമായ പെലെയായിരുന്നു. 15 വയസ്സിൽ ബ്രസീലിന്റെ പ്രസിദ്ധമായ ഫുട്ബോൾ ക്ലബ് സാന്റോസിനൊപ്പമാണ് പെലെ കളിച്ചു തുടങ്ങിയത്. 1956 അത്. 1956 സെപ്റ്റംബർ 7 കൊറീന്ത്യൻസിനെതിരായിരുന്നു സാന്റോസിന്റെ സീനിയർ ടീമിലെ ആദ്യ കളി. 1-7 സാന്റോസ് ജയിച്ച ആ മത്സരത്തിൽ 1 ഗോളും അടിച്ചു. 1957 ജൂലൈ 7 അർജന്റീനയ്ക്കെതിരെയായിരുന്നു ബ്രസീൽ അരങ്ങേറ്റം. 16 വർഷവും 9 മാസവും പ്രായമുള്ളപ്പോഴായിരുന്നു അത്. ആദ്യ മത്സരത്തിൽ തന്നെ പെലെ ഗോൾ നേടി. 1958 ലോകകപ്പിൽ അരങ്ങേറി. കരിയറിലെ ആദ്യ മേജർ ടൂർണമെന്റ് ആയിരുന്നു അത്. കാൽമുട്ടിനേറ്റ പരിക്കുമായി ഷെഡ്യൂളിലെത്തിയ പെലെ സെമിയിൽ ഫ്രാൻസിനെതിരെ ഹാട്രിക് നേടി ഫുട്ബോൾ ചരിത്രത്തിൽ ഇടം പിടിച്ചു. ലോകകപ്പ് ചരിത്രത്തിൽ ഹാട്രിക് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് പെലെയ്ക്ക് സ്വന്തമായി. സ്വീഡനെതിരായ ഫൈനലിലും 2 ഗോൾ നേടി. സ്വീഡനെ 2-5 തകർത്ത് അന്ന് ബ്രസീൽ കിരീടം നേടി. 4 മത്സരങ്ങളിൽ 6 ഗോളുകൾ നേടിയ പെലെയെ ടൂർണമെന്റിലെ മികച്ച യുവതാരമായി തിരഞ്ഞെടുത്തു. 1970 ലോകകപ്പിൽ ഗോൾഡൻ ബോളും സ്വന്തമാക്കി. ആകെ 4 ലോകകപ്പുകളിൽ പങ്കെടുക്കുകയും 14 മത്സരങ്ങൾ കളിക്കുകയും ചെയ്ത പെലെ ഇന്നും ലോകകപ്പിലെ വിസ്മയമാണ്. അർജന്റീനയുടെ ഇതിഹാസ താരം ഡീഗോ മറഡോണ വിട പറഞ്ഞതിന് പിന്നാലെ പെലെയും മറയുന്നതോടെ കാൽപന്ത് ലോകത്തിന് സമീപകാലത്തെ നഷ്ടമായത് ലോകം കണ്ട 2 ഇതിഹാസ താരങ്ങളെയാണ്. നന്ദി, നമസ്കാരം. കൂടുതൽ വിനോദകരവും വിജ്ഞാനകരവുമായ വാർത്തകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.